ഹലോ ഗൈസ്, എല്ലാവർക്കും ഗ്ലൂ കേജിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി വീക്കെൻഡ് ഹോളിഡേ സ്പോട്ടാണ്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടണിൽ അടിക്കുക. സ്ഥലത്തിൻ്റെ പേര് അറിയണ്ടേ? വാദി ഷൗക്ക എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. റാസ് അൽ ഖൈമയിൽ നിന്നും ഏകദേശം ഒരു 1.5 മണിക്കൂർ ട്രാവൽ ചെയ്താൽ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് എത്താൻ പറ്റും. ഇനി ദുബായിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 45 മിനിറ്റും ഫുജൈറിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 30 മിനിറ്റ് ട്രാവൽ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. വാദി ഷൗക്ക ഒരു ഓഫ് റോഡ് ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നിങ്ങൾക്കൊരു ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം. ട്രെക്കിംഗ് മാത്രമല്ല കേട്ടോ, ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്കും ക്യാമ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഇത് ഒരു ബെസ്റ്റ് സ്പോട്ടായിരിക്കും. ഓഫ് റോഡ് ടൂറിസ്റ്റ് പ്ലേസ് ട്രെക്കിംഗ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഭയങ്കര റിസ്ക്കാണ്, കുട്ടികളെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാൽ പ്രത്യേകിച്ച് ഒരു എക്യുപ്മെൻറ്റ്സോ പ്രിപ്പറേഷൻസോ ഒന്നുമില്ലാതെ തന്നെ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രക്കിംഗ് എക്സ്പീരിയൻസ് നടത്താൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. UAEയിലെ മറ്റ് ടൂറിസ്റ്റ് പ്ലേസുകൾ പോലെ പ്രത്യേകിച്ച് തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ സൈലന്റ് അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടുന്നവർക്കും പ്രൈവസി ഇഷ്ടപ്പെടുന്നവർക്കും ഒരു ബെസ്റ്റ് ചോയ്സാണ് ഈ വാദി ഷൗക്ക.